ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഈ ബുഡ്ജറ്റ് ഇങ്ങനെ ഈ വണ്ടി മോഡിഫൈ ചെയ്തെന്നും പറഞ്ഞ് കേരളത്തിലെ MVD അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മളെല്ലാം കണ്ടു. വളരെ ദുഃഖമുണ്ട്. അവരുടെ സ്വന്തം അധ്വാനം കൊണ്ട് അവർ അവരുടെ സ്വന്തം വണ്ടിയെ ചെയ്ത ഒരു കാര്യത്തെ ഇത്ര കുറ്റം ആക്കി തീർക്കുന്നത് കണ്ടപ്പോൾ വളരെ ദുഃഖമുണ്ട്. അപ്പോൾ തന്നെ ഇത് അവരുടെ വീട്ടിൽ കിടന്ന വണ്ടിയാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. സോ റോഡിൽ നിന്ന് പോലീസിനും MVDക്കൊക്കെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ വീട്ടിൻ്റെ വെളിയിൽ കിടക്കുവാണെങ്കിലും എടുത്തുകൊണ്ട് പോകാം. പക്ഷേ ഇത് വീട്ടിൻ്റെ അകത്ത് കയറി എടുത്തുകൊണ്ട് പോകാൻ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ലോ അനുവദിക്കുന്നുണ്ടോ എന്ന്. സോ ഒന്നാമത്തെ റീസൺ അതാണ്. രണ്ടാമത്, ഇത് അഥവാ ഫൈൻ അടയ്ക്കണമെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടതിന് പകരം ഇത്രയും ഇഷ്യൂ ആക്കിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തുവായാലും ഈ ബുൾജറ്റ് എന്നുള്ള ഒരു ഫാൻ്റെ നിലയ്ക്ക് ഫുൾ സപ്പോർട്ട് ഈ ബുൾജറ്റിന് കൊടുക്കുകയാണ്. കേരളത്തിലെ എല്ലാ വണ്ടി പ്രേമികളും ഇതിന് ഈ ഒരു മോഡിഫിക്കേഷൻ കേരളത്തിൽ കൊണ്ടുവരേണ്ടതിന് വേണ്ടി മുന്നോട്ടിറങ്ങിത്തിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ UKയിൽ നിന്നാണ് പറയുന്നത്. ഇവിടെ UKയിൽ നമ്മൾ വണ്ടി ഏത് മോഡിഫിക്കേഷൻ ചെയ്തു കഴിഞ്ഞാലും നമ്മളത് നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷനിൽ ഇവിടെ മോട്ടോർ വെഹിക്കിളിൽ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ അല്ലോ, പിന്നെ അവരാണെങ്കിൽ ഇന്നപോലെ കുറേ കാറ്റഗറി നമ്മൾക്ക് അപ്ഡേറ്റ് പിന്നെ മോഡിഫൈ ചെയ്യാൻ ഒക്കുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ ആണ് പെയിൻറ് ആൻഡ് ഡിസൈൻ. പിന്നെ ടയാറ് അങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്ങുകളൊക്കെ ചെയ്യാനുള്ള അനുവാദം ഇവിടെ UK തരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല യൂറോപ്യൻ കൺട്രീസിലും കൊടുക്കുന്നുണ്ട്. ഈവൻ ഏഷ്യയിലും പല കൺട്രികളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കേരളത്തിലും ഇന്ത്യയിലും ലോ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ ബുൾജറ്റ് സഹോദരങ്ങൾക്ക് എല്ലാ പിന്തുണയും ഇവിടുന്ന് ചെയ്യുന്നു പറയുകയാണ്. അപ്പോൾ തന്നെ ഇവരുടെ ഈ സിറ്റുവേഷനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.